ഹായ് ഫ്രണ്ട്സ്, അതേപോലത്തെ ഒരു പെൻസിൽ ഉപയോഗിച്ച് ഇന്നൊരു സോൾഡറിങ് അയൺ ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പെൻസിലിൻ്റെ ഈ ഒരു ഒറ്റ 2 സെൻറ്റിമീറ്ററിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്രാഫൈറ്റ് കട്ട് ചെയ്യാതെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്രാഫൈറ്റിൻ്റെ രണ്ടറ്റത്തായിട്ട് നമുക്ക് ചെറിയൊരു പൊഴി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേപോലെ ഒന്ന് പൊഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് അതേപോലത്തെ കോപ്പർ വയർ നമുക്ക് ആവശ്യമുണ്ട്. ഇതിൽ നിന്ന് 2 എടുത്തതിന് ശേഷം നമുക്ക് അതേപോലെ ഒന്ന് പിരിച്ചു കൊടുക്കാം. ഇതേപോലത്തെ 2 പെയർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കോപ്പർ വയർ ഈ ഒരു വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കോപ്പർ വയർ അതേപോലെ ഒന്ന് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു DC സോക്കറ്റിൽ നിന്ന് വരുന്ന ഈ ഒരു വയർ നമുക്ക് ഈ ഒരു 2 കോപ്പർ വയറിലേക്ക് നമുക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി 12 വോൾട്ട് അഡാപ്റ്റർ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു സോൾഡറിങ് നല്ലതുപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.